ഹലോ ഗൈസ്. അപ്പോൾ നമ്മൾ ഡെയിലി ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നു. ഡെയിലി ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ട് വീക്ക്ലി ഞായറാഴ്ച ഇപ്പോൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത മാതിരി ഇന്ന് അപ്ലോഡ് ചെയ്ത അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത മാതിരി ഞായറാഴ്ച ഒരു ലോങ് വീഡിയോ, അതായത് ഇന്നലത്തെ അത്ര ലോങ് ഇല്ല, ഇന്നലെ നല്ല ഓവറായി എനിക്കറിയാം, ഏകദേശം 17 മിനിറ്റ് എങ്ങാണ്ടുണ്ട്. അതാണെങ്കിൽ ഫുൾ ഒരു കണ്ടന്റ് ഇല്ലാത്തൊരു വീഡിയോ. അപ്പോൾ അത് മാറ്റി പൊടിച്ചിട്ട് ഫുൾ കണ്ടൻ്റായിട്ട് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് മാക്സിമം പോയ 5 മിനിറ്റ് 10 മിനിറ്റ് അതിൻ്റെ മേലേക്ക് പോവാതെ നോക്കാം. അപ്പോൾ ഡെയിലി ഷോർട്സും ഇതേമാതിരി ആഴ്ചയിൽ ഞായറാഴ്ച വ്ളോഗ് അപ്ലോഡ് ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അഭിപ്രായം ഒന്ന് പറയുള്ളൂ. അതേമാതിരി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ കുറേ ഉണ്ടെന്നറിയാം. എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ നോക്കി. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് അയക്കുന്നത്. അപ്പോൾ ശരി, ഓക്കെ.